അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി സാമ്പാർ പൊടി തയ്യാറാക്കുന്നതാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന സമയത്ത് സംഭവം സൂപ്പറായിരിക്കും കേട്ടോ. റെഡിമെയ്ഡ് പാക്കറ്റ് വാങ്ങുന്നതിനും കാട്ടി അടിപൊളി ഫ്ലേവറോട് കൂടിയിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ കണ്ടു നോക്കൂ, നമുക്ക് നേരെ വീട്ടിലോട്ടേ കടക്കാം. അപ്പോൾ ഓണക്കല്ലേ വരുന്നത്, ഒക്കെ ഒന്ന് റെഡിയാക്കി വെച്ചോളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ടത് അരക്കപ്പ് കൊത്തമല്ലിയാണ് കേട്ടോ. അത് കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്തിട്ടുള്ള കൊത്തമല്ലിയാണ്, അരക്കപ്പ് മതി. കൂടുതൽ ക്വാണ്ടിറ്റിക്ക് വേണമെങ്കിൽ ഒരു കപ്പ് എടുത്തോളൂ. അപ്പോൾ എനിക്ക് ഇത്ര മതി. നമ്മളെപ്പോഴെങ്കിലാണ് സാമ്പാർ വെക്കാറ്, അതുകൊണ്ടാണ് കുറഞ്ഞ ക്വാണ്ടിറ്റിക്ക് തയ്യാറാക്കുന്നത്. പിന്നെ വേണ്ടത് വറ്റൽമുളകും എരിവുള്ള മുളകും കൂടെ മിക്സ് ആക്കിയതാണ്, അതൊരു കപ്പ്. ഏകദേശം ഒരു 30 എണ്ണം ആ രീതിക്ക് ഉണ്ടാവും കേട്ടോ. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നല്ല ചൂടായി കിടക്കുന്ന ഉരുളിയാണ്, അതൊന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് ഇട്ടോളൂ കേട്ടോ. അതിന് ശേഷം നമുക്കിതിലേക്ക് മല്ലിയും വറ്റൽമുളകും ചേർത്തിട്ടൊന്ന് വറുത്ത് കൊടുക്കാം. മല്ലിയും മുളകും കുറച്ചൊന്ന് ചൂടായി വന്നതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് വേണ്ടത് 1/2 കപ്പ് കടലപ്പരിപ്പാണ് കേട്ടോ നമുക്ക് വേണ്ടത്. നമ്മുടെ എന്താ പറയുക, ഇനി പരിപ്പ് വടക്കെ തയ്യാറാക്കാനായിട്ട് ഉപയോഗിക്കുന്ന പരിപ്പില്ലേ, ആ ഒരു പരിപ്പാണ് കേട്ടോ നമുക്കിതിലേക്ക് വേണ്ടത്. 1/2 കപ്പ് അത്ര എടുത്താൽ മതി. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം പിന്നെ നമുക്ക് വേണ്ടത് അരിയാണ്. നമ്മൾ ചോറ് വെക്കുന്ന ചോറ്റരി ഉണ്ടല്ലോ, ആ അരി അതേ അളവിൽ തന്നെയാണ് കേട്ടോ എടുത്തത്, 1/2 കപ്പ് അത്ര മതി. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് വേണ്ടത് ഉഴുന്ന് പരിപ്പാണ്, അതും അതേ അളവിൽ തന്നെയാണ് എടുത്തത്, 1/2 കപ്പ് എന്നുള്ള രീതിക്ക്. അതിൻ്റെ കൂടുതലാവരുത് കേട്ടോ, ആ ഒരു കറക്റ്റ് രീതിക്ക് തന്നെ അളവ് എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് വേണ്ടത് ഉലുവാണ്, അത് അതിലും കുറച്ചുകൂടെ കുറച്ചിട്ട് എടുക്കാൻ നോക്കുക. 1/2 കപ്പ് ആണെങ്കിൽ അതിലൂടെ കുറച്ച് കുറഞ്ഞ രീതിക്ക് ഉലുവ എടുക്കാൻ നോക്കുക. 1/2 കപ്പ് ഉലുവ എടുക്കരുത് കേട്ടോ, നല്ല കയ്പായിരിക്കും. അപ്പോൾ ഉലുവ ഒന്ന് ശ്രദ്ധിക്കുക എടുക്കുന്ന സമയത്ത്. അതിനുശേഷം നമുക്ക് വേണ്ടത് ചെറിയ ജീരകമാണ്, അതും ഉലുവ എടുത്ത അതേ ക്വാണ്ടിറ്റിക്ക് തന്നെയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അത് ഒരുപാടൊന്ന് യൂസ് ചെയ്യല്ല കേട്ടോ, അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് മാറും. അപ്പോൾ ജീരകമൊക്കെ കുറച്ചെടുത്താൽ മതി. ചിലർക്ക് ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടപ്പെടലുണ്ടാവില്ല, അപ്പോൾ അത് വേണമെങ്കിൽ ഒഴിവാക്കിക്കോളൂ കേട്ടോ. ശരിക്കും സാമ്പാറിൻ്റെ പൊടിൻ്റെ രുചി കൂട്ടുന്നൊരു കാര്യം ജീരകമാണ് കേട്ടോ. അപ്പം ഇഷ്ടമുള്ള ആൾക്കാർ എന്തായാലും ഒന്ന് ജീരകം ഇട്ടോളൂ, കാരണം അത് നല്ലൊരു രുചിയും നല്ലൊരു മണമാണ് വരിക. അപ്പോൾ ഇതൊക്കെ ഇട്ടതിന് ശേഷം ശരിക്കും ഒന്ന് വറുത്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിലാണ്, ഹൈ ഫ്ലെയിമിൽ ഇടരുത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കറിവേപ്പിലാണ്. സാമ്പാർ പൊടി തയ്യാറാക്കുന്ന സമയത്ത് കറിവേപ്പിലിടാൻ മറക്കല്ല കേട്ടോ. കറിവേപ്പിലാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ രുചിയും മണവും ഒക്കെ കൂട്ടുന്ന ഒരു കാര്യം. അപ്പോൾ അത് ഒരു 3-4 തണ്ട് ഇട്ടോളൂ കേട്ടോ. തണ്ടോട് കൂടിയിട്ടാണ് ഇടുന്നത്, ഇല മാത്രമല്ല ഇടുന്നത്. അപ്പോൾ ഈ ഒരു സാമ്പാർ പൊടിയിൽ ഏറ്റവും കൂടുതൽ രുചി കൂട്ടുന്നതാണ് ചെറിയ ജീരകം, അതുപോലെ തന്നെ കറിവേപ്പിലയും. അത് രണ്ടും വിട്ടു പോരുത്. ജീരകം പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, പക്ഷേ ഇത് കറക്റ്റായിട്ട് ഫ്ലേവറ് നമുക്ക് കിട്ടണമെങ്കിൽ ഇത് ഫോളോ ചെയ്യുക. കറിവേപ്പിലിട്ട് കഴിഞ്ഞതിന് ശേഷം ഫ്ലെയിം ഒന്ന് ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം മല്ലിയൊക്കെ പൊട്ടി വരുന്നതാണ് അതിൻ്റെ ഒരു കണക്ക്. മല്ലി മാത്രമല്ല മുളകും അതുപോലെ തന്നെ പൊട്ടി വരും. ബാക്കി ഇട്ടിട്ടുള്ള കടലപ്പരിപ്പും അതുപോലെ തന്നെ അരിയും എല്ലാം കറക്റ്റായിട്ട് പൊട്ടുന്ന രീതിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതാണ് അതിൻ്റെ ഒരു പരിവം. ഫ്ലെയിം ഓഫാക്കി കഴിഞ്ഞാൽ തന്നെ ആ ഉരുളിക്ക് നല്ലൊരു ചൂടുണ്ടാവും. അപ്പോൾ ആ ഒരു ചൂടിൽ തന്നെ ആ ഒരു കറിവേപ്പിലൊക്കെ കറക്റ്റായിട്ട് തന്നെ കിട്ടിക്കോളൂ കേട്ടോ. അതാണ് കറിവേപ്പിലിട്ട പാടെ തന്നെ ഫ്ലെയിം ഒന്ന് ഓഫാക്കിയത്. ഇത് കണ്ടില്ലേ, മുളകൊക്കെ കറക്റ്റായിട്ട് തന്നെ പൊട്ടി കിട്ടുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് പരിവായിട്ട് തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഒരുപാട് കരിഞ്ഞ രീതിയിൽ വറുക്കരുത് കേട്ടോ. അതിനാണ് ലോ ഫ്ലെയിമിലിട്ടിട്ട് പതുക്കെ പതുക്കെ അങ്ങനെ വറുത്തെടുക്കാൻ വേണ്ടി പറയുന്നത്. പിന്നെ ചിലർ സാമ്പാർ പൊടിയൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് വറ്റൽമുളക് വേറെ തന്നെ വറുക്കും, അതുപോലെ മല്ലി വേറെ വറുക്കും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതെല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് അങ്ങനെ വറുത്താൽ മതി, കറക്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കായപ്പൊടിയാണ്. കായം മുഴുവനായിട്ട് ഇടുന്നവർക്ക് അത് സെപ്പറേറ്റായിട്ട് വറുത്തിട്ട് വേണം ഇടാൻ, പൊടിയാകുമ്പം ഇതിലേക്ക് തന്നെ ഇട്ടോളൂ. ആ ഒരു ചൂടിൽ തന്നെ പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു നേരിയ ചൂട് സമയത്ത് അടുപ്പ് കത്തിച്ചിട്ടുള്ള ആ ഒരു ചൂടിൽ കായപ്പൊടി ഇട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് മാറും. ഇത് ഏകദേശം ചൂടൊക്കെ കുറച്ചൊന്ന് തണഞ്ഞതിന് ശേഷമാണ് കായപ്പൊടി ഇട്ട് കൊടുത്തത്. അപ്പോഴേ അത് മറക്കരുത്, കായപ്പൊടി നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. അത് കായം മറ്റേ കട്ട കായം കിട്ടല്ലോ, ഒരു കറുപ്പ് കളറിലുള്ള, അത് വേണമെങ്കിൽ അങ്ങനെ ചേർത്തോളൂ കേട്ടോ. ഇതിപ്പോൾ ഞാൻ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്, നല്ലൊരു മണമൊക്കെയാണ് വരുന്നത്. ഇനി നമുക്കിതൊന്ന് മിക്സിയിലെ ജാറിലോട്ടൊക്കെ ഇട്ടിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം ഒന്ന് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ.
ഈ മുളകൊക്കെ ഒന്ന് കറക്റ്റായിട്ട് വന്നതിന് ശേഷം ഞാൻ ഏകദേശം ഒരു മൂന്നാല് തവണ അടുപ്പിച്ചടുപ്പിച്ച് തുമ്മിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും ആ ഒരു നീറ്റല് ഒരു രക്ഷയില്ല, അടിപൊളി നീറ്റലായിരുന്നു. കണ്ണും മുഖമൊക്കെ ഏകദേശം പണിയായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ഒരു മാസ്കൊക്കെ ഇട്ടിട്ട് ചെയ്തോളൂ കേട്ടോ. എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് ഇങ്ങനത്തതൊക്കെ ചെയ്യുന്ന സമയത്ത്, ഉള്ളി അരിയുമ്പോൾ അതുപോലെ തന്നെ മുളക് വറുക്കുമ്പോഴൊക്കെ. അപ്പോൾ ഉരുളിയെന്നെല്ലാം പിന്നെ കോരിയിട്ട് മിക്സിയുടെ ജാറിലോട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ്. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് പൊടിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു അഞ്ചാറ് മാസത്തോട്ടേക്ക് നമുക്കിത് കറക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ നാട്ടിൽ നല്ല മഴയാണ്, തണുപ്പാണെന്ന് വിചാരിച്ചിട്ട് പൂപ്പലൊന്നും വരുമൊന്നുമില്ല. കാരണം ശരിക്കും വറുത്തെടുത്ത് തന്നെയാണ്. ഇനി അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുള്ളവർ ഫ്രിഡ്ജിലോട്ടൊക്കെ എടുത്ത് വെച്ചോളൂ. പക്ഷെ അങ്ങനെ പൂപ്പലൊന്നും വരുമൊന്നുമില്ല കേട്ടോ. നമുക്കിത് എത്ര വേണമെങ്കിലും പുറത്തോട്ടൊക്കെ എടുത്ത് വെക്കാം. അത്ര നല്ല രീതിയിലാണിത് വറുത്ത് പൊടിച്ചെടുക്കുന്നത്. മിക്സിയുടെ ജാറൊക്കെ അതിലിട്ടിട്ട് പൊടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരിച്ചിരിയും വെള്ളമില്ലാതെ ഡ്രൈ ആയിട്ട് എടുക്കുക മിക്സിയുടെ ജാറ്. അതൊന്ന് വെയിലത്ത് വെച്ചതിന് ശേഷം ഒന്ന് പൊടിച്ചാലും മതി. അപ്പോഴൊരു ഇച്ചിരി വെള്ളമോ ഒന്നും ഉണ്ടാവത്തൊന്നുമില്ല കേട്ടോ. അപ്പോഴിതെ നല്ല രീതിക്ക് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോഴെന്ത് നല്ല സ്മെല്ലാറിയോ. ഇതിൻ്റെ സ്മെല്ലും ഇതൊക്കെ ടേസ്റ്റൊക്കെ കൂടാനായിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇടുന്ന ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതാണ് ഇതിൻ്റെ സ്മെല്ലും അതുപോലെ തന്നെ രുചിയൊക്കെ കൂട്ടുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കരുത്. ഇനി നമുക്കിതൊരു പിന്നെ ബോട്ടലിലോട്ടേക്ക് മാറ്റട്ടോ. ഞാനിവിടെ കുപ്പിൻ്റെ ബോട്ടലിലാണ്, അതായത് ജാറില്ലേ അതിലേക്കാണ് കേട്ടോ ഇടുന്നത്. പ്ലാസ്റ്റിക്കിൻ്റെ കാട്ടി എത്രയോ നല്ലത് ഇതേപോലെ കുപ്പിൻ്റെതായിരിക്കും. അപ്പോൾ ഈ ജാറൊക്കെ എടുക്കുന്ന സമയത്ത് ശരിക്കും ശ്രദ്ധിക്കുക, ഒരു ഇച്ചിരി വെള്ളമൊന്നും ഇല്ലാത്ത രീതിയിലായിരിക്കണം കേട്ടോ എടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് ചീത്തായിപ്പോവും. വേറെ നോക്കേണ്ടത് നമ്മൾ പൊടിച്ച പാടെ അതേപോലെ ജാറിലോട്ടൊക്കെ മാറ്റല്ല കേട്ടോ. ഞാൻ ഇപ്പം വീഡിയോയിലോട്ടൊക്കെ വേണ്ടിയിട്ട് മാത്രം അങ്ങനെ മാറ്റുന്നത് കാണിച്ചു തന്നതാണ്. പക്ഷേ അത് കഴിഞ്ഞ ശേഷം ഞാൻ വീണ്ടും പ്ലേറ്റിൽ വെച്ചിട്ട് പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം പൊടിക്കുന്ന സമയത്തൊരു ചൂട് എന്തായാലും ഉണ്ടാവും. നമ്മളൊരു നേരെ ചൂടിലല്ലേ ഇത് പൊടിച്ചെടുക്കുന്നത്. അപ്പോഴും ഇതിൽ ആ ഒരു വെള്ളം ഇറങ്ങിയിട്ട് മസാലപ്പൊടി പെട്ടെന്ന് ചീത്താവും. അപ്പോഴത് ശ്രദ്ധിക്കുക, ശരിക്കും ചൂട് തണിയതിന് ശേഷം മാത്രമായിരിക്കണം ഏതെങ്കിലും ബോട്ടലിലേക്ക് മാറ്റി വെക്കേണ്ടത്. അപ്പോഴും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഓണമൊക്കെ ആവാനായതല്ലേ, അപ്പോൾ സാമ്പാർ പൊടിയൊക്കെ ഒന്ന് തയ്യാറാക്കി വെച്ചോളൂ കേട്ടോ. അപ്പോൾ എളുപ്പമായി. അപ്പോൾ ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.